ആറ്റിങ്ങൽ നഗരസഭയിലെ 26-ാം വാർഡായ ടൗണിൽ ഇത്തവണ തിരഞ്ഞെടുപ്പ് പോര് പൊടിപൊടിക്കും. നഗരസഭയിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർഡുകളിലൊന്നാണിത്. സീറ്റ് നിലനിർത്താൻ ബി ജെ പി ഇത്തവണ കളത്തിലിറക്കിയിരിക്കുന്നത് വി സിംലയെയാണ്. ടൗൺ പിടിച്ചെടുക്കാൻ സി പി എമ്മിന് വേണ്ടി ജി എസ് ബിനുവാണ് രംഗത്ത്. കോൺഗ്രസിന് വേണ്ടി ആർ എസ് പി സ്ഥാനാർത്ഥിയായ ഗിരിജ ഗോപാലകൃഷ്ണനും ശക്തമായ മത്സര രംഗത്തുണ്ട്. എന്റെ പേര് സിംല എന്നാണ്. ഞാൻ 26-ാം വാർഡിൽ ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയായി ഇന്ന് മത്സരിക്കുകയാണ്. എനിക്കറിയാവുന്ന ആളുകളാണ് ഇവിടെ ഉള്ളത്. ഭൂരിപക്ഷം ആളുകളും എനിക്കറിയാവുന്നവരാണ്. അവരെല്ലാവരും എനിക്ക് വോട്ട് തരുമെന്നുള്ള പൂർണ്ണമായ വിശ്വാസം എനിക്കുണ്ട്. എന്നെ അവരെല്ലാവരും വിജയിപ്പിക്കുമെന്നും എനിക്ക് നല്ല വിശ്വാസമുണ്ട്. നമസ്കാരം, എന്റെ പേര് ബിനു. ഞാൻ 26-ാം വാർഡിൽ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന വ്യക്തിയാണ്. എനിക്ക് ഈ വാർഡിലെ എല്ലാ ആൾക്കാരുമായിട്ട് നല്ല പരിചയത്തിലാണ്. ഈ വാർഡിൽ വിജയിക്കുമെന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. ഞാൻ 26-ാം വാർഡിലെ യു ഡി എഫ് സ്ഥാനാർത്ഥി ഗിരിജ ഗോപാലകൃഷ്ണനാണ്. ആറ്റിങ്ങൽ ടൗൺ റെസിഡൻസ് അസോസിയേഷന്റെ വനിതാ കൺവീനറായി പ്രവർത്തിച്ചു വരുന്നു. ഇപ്പോൾ റെസിഡൻസ് അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയായി പ്രവർത്തിച്ചു വരുന്നു. ആറ്റിങ്ങൽ ടൗൺ വാർഡിൽ ആർ എസ് പിക്കാണ് സീറ്റ് നൽകിയിരിക്കുന്നത്. എന്റെ ചിഹ്നം മൺവെട്ടി മൺകോരിയും. ആർ എസ് പിയുടെ ഐക്യമഹാസംഘം തിരുവനന്തപുരം ജില്ലാ പ്രസിഡന്റായി പ്രവർത്തിച്ചിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന തലത്തിൽ ഐക്യമഹാസംഘം സംസ്ഥാന കമ്മിറ്റി അംഗമാണ്. ദീർഘകാലം സി എസ് ഐ ഇംഗ്ലീഷ് മീഡിയം സ്കൂളിൽ അധ്യാപികയായി വർക്ക് ചെയ്തിരുന്നു. എന്റെ വാർഡിലുള്ള എല്ലാവരെയും ഓരോരുത്തരെയും എനിക്ക് നന്നായി അറിയാം. എല്ലാവരും എനിക്ക് വോട്ട് ചെന്ന് വോട്ട് ചെയ്ത് എന്നെ വിജയിപ്പിക്കും എന്ന് ഞാൻ ആത്മാർത്ഥമായി വിശ്വസിക്കുന്നു. ശക്തരായ മൂന്ന് സ്ത്രീ പോരാളികൾ ടൗൺ വാർഡിലെ തിരഞ്ഞെടുപ്പ് ചൂട് ഇരട്ടിയാക്കുന്നു. സിംലയ്ക്കും ബിനുവിനും ഇത് കന്നി അംഗമാണെങ്കിൽ യു ഡി എഫ് സ്ഥാനാർത്ഥി ഗിരിജയുടേത് മൂന്നാം മുഴമാണ്. ശക്തമായ ത്രികോണ മത്സരത്തിന് സാധ്യതയുള്ള വാർഡ് ആർക്കൊപ്പം നിൽക്കുമെന്ന് കണ്ടു തന്നെ അറിയണം. കടുകിട വിട്ടുകൊടുക്കാതെ മൂവരും പ്രചാരണ രംഗത്തും സജീവമാണ്. വാർഡിന്റെ സമഗ്ര വികസനത്തിന് ചുക്കാൻ പിടിക്കാൻ ജനങ്ങൾ ആർക്കൊപ്പം നിൽക്കും, കാത്തിരുന്നു തന്നെ കാണാം. എച്ച് പി ന്യൂസ്, ആറ്റിങ്ങൽ. ഈ കാണുന്ന കൃഷിയിടങ്ങളിലാണ് ഞാൻ എന്റെ ഒട്ടുമിക്ക ജൈവവിളകളെല്ലാം ഒരുക്കുന്നത്. കൃഷിയെ നമ്മൾ എത്രത്തോളം സ്നേഹിക്കുന്നുവോ അത്രത്തോളം അവ നമുക്ക് തിരിച്ചു തരും. എന്നിരുന്നാലും ചിലപ്പോഴെല്ലാം അമിതമായ മഴയായും വേനലായും കൃഷിയിൽ ചിലപ്പോൾ നമുക്ക് തിരിച്ചടികൾ കിട്ടാറുണ്ട്. അപ്പോഴെല്ലാം എന്നെ സഹായിച്ചത് മണപ്പുറം ഗോൾഡ് ലോൺ ആണ്. കൃഷിയിൽ നിന്നും എനിക്ക് കിട്ടിയ ലാഭത്തിൽ ഞാൻ വാങ്ങിയ ആഭരണങ്ങൾ മണപ്പുറം ലോക്കറിൽ വെച്ചിട്ടുണ്ട്. എപ്പോൾ എനിക്ക് പണത്തിന് ആവശ്യം വരുന്നോ മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ ആപ്പിലൂടെ പണം എന്റെ അക്കൗണ്ടിലെത്തും. സ്വർണം മണപ്പുറം ലോക്കറിൽ വെച്ച് ഞാനും അങ്ങനെ സ്മാർട്ടായി. സ്വർണം മണപ്പുറം ലോക്കറിൽ വെക്കൂ, നിങ്ങളും അങ്ങനെ സ്മാർട്ട് ആകൂ. എവിടെയും എപ്പോഴും സ്മാർട്ട് ആകൂ. മണപ്പുറം ഓൺലൈൻ ഗോൾഡ് ലോൺ സ്മാർട്ടാണേ.